കേരളത്തിൽ കോവിഡ് കണക്ക് ഉയരുന്ന പശ്ചാത്തലത്തിൽ ആശങ്ക പങ്കുവെച്ച് മുൻ കോൺഗ്രസ് നേതാവും വയനാട് എംപിയുമായ രാഹുൽ ഗാന്ധി. ട്വിറ്ററിലൂടെയാണ് അദ്ദേഹം ആശങ്ക പങ്കുവെച്ചത്. കേരളത്തിൽ കൊറോണ വൈറസ് കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നത് ആശങ്ക ഉയർത്തുന്നു. ഇവിടുത്തെ സഹോദരി സഹോദരന്മാർ എല്ലാ സുരക്ഷാ നടപടികളും മാർഗനിർദ്ദേശങ്ങളും പാലിക്കണമെന്ന് താൻ അഭ്യർത്ഥിക്കുന്നു എന്നും ദയവായി ശ്രദ്ധിക്കുക എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ട്വീറ്റ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടായതിനെ തുടർന്നാണ് വയനാട്ടിൽ നിന്നുള്ള കോൺഗ്രസ് ലോക്സഭാ എം പി ഇക്കാര്യം നിർദ്ദേശിച്ചത്. 3 ദിവസമായി 20,000-ത്തിലധികമാണ് കേസുകൾ. വ്യാഴാഴ്ച 22,064 പേർക്കാണ് രോഗബാധ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താൻ രാഹുൽ ഗാന്ധി തയ്യാറായിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. രാജ്യത്ത് വീണ്ടും കോവിഡ് കേസുകൾ ഉയരുകയാണ്. ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്ത കേസുകളിൽ ഭൂരിഭാഗവും കേരളത്തിലാണ്. 44,000-ത്തിലധികം കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കനുസരിച്ച് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 44,230 കോവിഡ് കേസുകളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ രാജ്യത്ത് 3,15,72,344 കേസുകളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം രാജ്യത്ത് വീണ്ടും സജീവ രോഗികളുടെ എണ്ണം ഉയരുകയാണ്. 4,05,155 ആക്ടീവ് കോവിഡ് കേസുകളാണ് നിലവിൽ രാജ്യത്തുള്ളത്. കഴിഞ്ഞ ദിവസം 42,360 പേരാണ് രോഗം ഭേദമായി ആശുപത്രി വിട്ടത്. 3,74,03,972 പേർക്ക് രോഗമുക്തി ലഭിച്ചതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് കോവിഡ് കേസുകൾ കുറയുന്നതിനിടെ ഇന്നലെ റിപ്പോർട്ട് ചെയ്ത മരണനിരക്ക് ഞെട്ടിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 555 മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ രാജ്യത്തെ ആകെ കോവിഡ് മരണങ്ങൾ 4,23,217 ഉയർന്നു. ഇതുവരെ 45,60,33,754 വാക്സിനേഷനാണ് രാജ്യത്ത് നടത്തിയത്. രാജ്യത്ത് കോവിഡ് പരിശോധന കഴിഞ്ഞ ദിവസങ്ങളിൽ വർദ്ധിപ്പിച്ചിരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 1,16,16,277 സാമ്പിളുകളാണ് പരിശോധിച്ചത്. ഇന്നലത്തെ കണക്കുകൾ കൂടി ചേർന്നതോടെ ഇതുവരെ നടത്തിയ പരിശോധനകളുടെ എണ്ണം 46,46,50,723 ഉയർന്നുവെന്ന് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ച് വ്യക്തമാക്കി. കേരളത്തിൽ ചൊവ്വാഴ്ച 22,064 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ വെബ്സൈറ്റായ malayalam.samayam.com സന്ദർശിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് സമയം മലയാളം ഫ്രം ടൈംസ് ഇന്റർനെറ്റ്.